ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ഡേ ഇൻ മൈ ലൈഫ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഗുരുവായൂർക്ക് പോയതിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ സൺഡേയിൽ പുറത്ത് പോകേണ്ടി വന്ന എന്തൊക്കെ ചെയ്തു വെക്കണം എന്ന് എൻ്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. എന്നെക്കാളും മെഡിക്കുകളായ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് അറിയാം, എന്നാലും എൻ്റേതായ രീതി പറയുന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഒരു ഈസി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയും കൂടി ഉണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി എന്നൊക്കെ പറയുന്ന ഒരു ചിക്കൻ ഫ്രൈ കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ എന്തായാലും കൂട്ടുകാർ വീഡിയോ കാണുക. അപ്പോൾ അതേ ഇന്നലെ വാക്സിൻ എടുത്ത ദിവസമായിരുന്നു. പോരാത്തതിന് നമ്മൾ വീണിട്ട് ഒരു കൈ വേദന വീണ്ടും കൂടിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ കൈമ വാക്സിനും അടിച്ചു. അങ്ങനെ രണ്ട് കൈയും വേദനയായിട്ട് തലേദിവസം ഞാൻ വൈകുന്നേരം ഒന്ന് പനിക്കും കൂടി ചെയ്തു. അപ്പോൾ തലേദിവസം ഞാൻ പിള്ളേർക്ക് പാസ്ത ഉണ്ടാക്കി കൊടുത്ത്, പിന്നെ വൈകുന്നേരം കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് പരിപ്പ് കുത്തി കാച്ചി അപ്പം തന്നെ പോയി കിടന്നതാണ്. പിന്നെ അടുക്കളയിലേക്ക് ഞാൻ വന്നേ ഇല്ല. അപ്പോൾ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. ഒക്കെ അങ്ങനെ ഇരിക്കുകയാണ്. കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു എന്നല്ലാണ്ട് ഇപ്പോൾ ചോറിൻ്റെ പാത്രം, കറികളുടെ പാത്രം, കുക്കറും ഒക്കെ അവിടെ ഇരിക്കുക. അപ്പോൾ അതൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ നമുക്ക് തലേദിവസം ഒന്ന് വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ അവസ്ഥയൊക്കെ എല്ലാ വീട്ടമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ അല്ലേ, എൻ്റെ മാത്രമല്ല. ഞാൻ ഇന്നിപ്പോൾ ഗുരുവായൂർക്ക് പോകണം. 11:30 എത്തണ്ടോ, അത് അങ്ങനെയാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉച്ചപൂജയ്ക്ക് എന്നുള്ള ഒരു അങ്ങനെ ബുക്ക് ചെയ്തതാണ് കേട്ടോ, തിക്കും തിരക്കടിക്കാണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം തന്നെ ചോറും ചായയും പിന്നെ ചെറുപയർ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതും കൂടി അടുപ്പത്തേക്ക് ഇട്ടു. ഇത് അരി എടുത്ത് കൊണ്ടുവന്ന് ചൂടുവെള്ളം അതിലെടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. സമയം പാഴാക്കാനൊന്നും ഇല്ല. പക്ഷേ എനിക്ക് അത്ര സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടേക്കണതാണ് കേട്ടോ. ഒട്ടും സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ 5:30 എഴുന്നേറ്റു എന്നുണ്ടെങ്കിൽ കൂടി 6:30 എഴുന്നേറ്റ പോലെ ഉണ്ടായിരുന്നുള്ളൂ സ്പീഡ് കിട്ടാണ്ട്. രണ്ട് കൈയും വേദനയാകുമ്പോൾ പിന്നെ നമുക്ക് പറ്റില്ലല്ലോ. ചേട്ടൻ സഹായിക്കാനൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാ ജോലികളും അവർ സഹായിച്ചാൽ ശരിയാവില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സഹായിച്ച് തരാമെന്നല്ലാണ്ട് ഇപ്പം നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഒന്നും കറക്റ്റ് ഇന്ന ആദ്യം ചെയ്യണം അങ്ങനെയൊന്നും ചെയ്യാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അത് ചായ തിളച്ചിട്ടുണ്ട്. ചായ ഇട്ട് കൊടുത്തങ്ങാട്ട് അതവിടെ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പോഴേക്കും ചെറുപയർ 2-3 അടി അടിച്ചു. അപ്പോൾ ചെറുപയറൊക്കെ വേവ് കൂടിയാൽ നമുക്ക് ഉപ്പേരി വെച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഞാൻ വേഗം തന്നെ എയർ കളഞ്ഞ് തുറന്ന് വയ്ക്കാം, വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് തുറന്ന് വയ്ക്കാണ് കേട്ടോ. അപ്പോൾ ആവി പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇരുന്ന് വേവ് കൂടില്ലല്ലോ. അപ്പോൾ സാമ്പാർ വയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. എളുപ്പത്തിലുള്ള പരിപാടി എന്താണോ അത് മാത്രമാണ് ഇന്ന് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചായയും വല്ലാണ്ട് അങ്ങനെ പൊന്തിച്ചാറ്റാനൊന്നും പറ്റില്ല. ചേട്ടനെ നോക്കിയപ്പോൾ ചേട്ടനെ കാണാനും ഇല്ല. അപ്പം ഞാൻ തന്നെ ആറ്റി ഒന്ന് അരിച്ചു വെച്ചു. മധുരം ഇടാനായിട്ട് നിന്നില്ല കേട്ടോ. ചായ അരിച്ചും കണ്ട് അമ്മയ്ക്കുള്ളത് മാറ്റി വെച്ചു. പക്ഷേ ഇതിൽ മധുരമൊന്നും ഇട്ടില്ല. വേഗം മൂടി അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ അലക്കാനുള്ളത് ഇട്ടു. കുറേ അലക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ വാക്സിൻ എടുക്കാൻ പോണ കാരണം നേരത്തെ പോണ കാരണം കൊണ്ട് അലക്കിയില്ല. വൈകുന്നേരം വയ്യാണ്ടായ കാരണം അലക്കിയില്ല. തലേദിവസം വൈകുന്നേരം അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ആയിട്ട് ഇത്തിരി കൂടുതൽ അലക്കാനായി. ഇനിയും ഞാൻ എനിക്ക് വയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അലക്കിയാൽ എവിടെ കൊണ്ട് ഉണക്കാനൊക്കെ പറ്റണ്ടേ? മഴയല്ലേ, നല്ല വെയിലൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരുമിച്ച് അലക്കിയാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ മഴയും കൂടിയാകുമ്പോൾ നല്ല മഴ കേട്ടോ. രാത്രി നിർത്താത്ത മഴയുണ്ടായിരുന്നു. എല്ലായിടത്തും അങ്ങനെ തന്നെയായിരുന്നു. ന്യൂനമർദ്ദമാണല്ലോ ഇപ്പം എന്നും. അപ്പോൾ അങ്ങനെ അലക്കാനായിട്ട് ഇട്ടു. ഇനി കല്ലും അലക്കാനുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ കൈവേദനയ്ക്ക് ഞാൻ ഡോക്ടറെ കണ്ടു, ആയുർവേദമാണ്. അപ്പോൾ മുന്നെനിക്ക് ഇപ്പം വീണിട്ടുള്ള കൈവേദനയാണ്. മുന്നെനിക്ക് വലത് കൈ ഇങ്ങനെ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. എന്നിട്ട് ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ ഈ വീണിട്ടും അവിടെ തന്നെ പോയി കണ്ടു കേട്ടോ. അപ്പം ചതവുണ്ടാവും എന്നാണ് പറയുന്നത്. കഷായവും കുഴമ്പും അരിഷ്ടവും അങ്ങനെ ഗുളികളും ഒക്കെ ഉണ്ട്. അപ്പം ചായയൊക്കെ കുടിക്കണേറ്റ് മുന്നേ തന്നെ കഷായം കുടിക്കണമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ റെഡിമെയ്ഡ് കഷായം അങ്ങനെ കുഴപ്പമൊന്നുമില്ല നമുക്ക്. അപ്പോൾ ഒന്ന് ചൂടാക്കി അതിൽ ഇടാനുള്ള ഗുളികയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അലിയിച്ച് പിന്നെ കുഴമ്പ് ചൂടാക്കിയിട്ട് വേണം പുരട്ടാനായിട്ട്. നേരിട്ട് ചൂടാക്കാൻ പാടില്ല, വേറെ ചൂടുവെള്ളത്തിൽ വെച്ച് ചൂടാക്കണം. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാണ് ഞാൻ. ചേട്ടാ അപ്പം അതിനിടയ്ക്ക് ചായക്ക് മധുരം ഇടുന്നുണ്ട് കേട്ടോ. ആൾക്ക് ചായ വേണം, അപ്പോൾ ആൾ മധുരം ഇട്ട് കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും കഷായമൊക്കെ കുടിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ നിന്നും അത് കുടിച്ചൊരു മിനിമം 15 മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ മീൻ കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് വേറെ പത്തിയൊന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കരമായിരുന്നു. ഉരുളൻകിഴങ്ങും തക്കാളിയും ഒന്നും കഴിക്കാൻ കുറേ സാധനങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മീൻ മാത്രം ഒന്ന് ഒഴിവാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. കഷായം കുടിച്ചപ്പോൾ പഞ്ചസാര ശർക്കര ഒന്നും എടുത്ത് വെച്ചില്ല കേട്ടോ. ഇതൊക്കെ അച്ചിട്ട് ഓട്ടമാണ് കണ്ടത് എന്തെങ്കിലും എടുത്ത് വായിലിടാനായിട്ട്. അപ്പോൾ അതൊക്കെ വായിലിട്ട് കഴിഞ്ഞ് ഞാൻ ഇനി കുഴമ്പ് പറ്റാനുള്ള പരിപാടിയാണ്. കുഴമ്പ് പറ്റിയിട്ട് ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കും. എനിക്കാന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. കുളിക്കാത്തൊരു ഫീലാണ് ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ. കുറേ പച്ചവെള്ളത്തിൽ ഇങ്ങനെ കുളിക്കണം, അതാണ് എൻ്റെ ഇഷ്ടം. അപ്പം ഇനിയിപ്പോൾ വയ്യാണ്ടായി വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ. ഇഷ്ടം മാത്രം നോക്കി ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്ന് കുഴമ്പൊക്കെ ഒന്ന് പറ്റി. അതിനിടയ്ക്ക് ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ടാ. എന്താ വെച്ചാൽ കയ്യുള്ള ചുരിദാർ ഇട്ടിട്ട് എങ്ങനെയാണ് ഈ കയ്യുമ്മ കുഴമ്പ് പറ്റുക. അത് കാരണം കൊണ്ടാണ്, അല്ലാണ്ട് ഇത് വേറെ ദിവസമൊന്നുമല്ല, ചുരിദാർ പോയി മാറിയതാണ് കേട്ടോ. പിന്നെ ദേ അതൊക്കെ കഴുകി ഞാൻ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് അതിലേക്ക് എല്ലാതും കൂടി വെച്ചു. അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ നിരത്തി വെക്കണ്ടേ. അപ്പോൾ ഒതുക്കത്തിലിരിക്കുമല്ലോ, എന്ത് നോക്കിയാലും പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു കൊട്ടയിലാക്കിയ മരുന്നുകളൊക്കെ വെച്ചു. ഇനി നമുക്ക് എന്തായാലും പാത്രം കഴുകാമെന്ന് വിചാരിച്ചു ഞാൻ. എല്ലാതും എടുത്ത് ഒതുക്കി വെച്ചു. അപ്പോൾ ഒന്നും ഞാൻ നോക്കിയപ്പോൾ ബാലൻസ് ഒന്നും ഇല്ല. ഒക്കെ പാത്രങ്ങളൊക്കെ കഴിഞ്ഞ്, ചീനച്ചട്ടി ആയാലും കുക്കറായാലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ മൂടി വെച്ചേക്കാണ്. പിന്നെ ചോറുണ്ട് കേട്ടോ കുറച്ച് കൂടുതൽ. അപ്പം ഞാൻ ചോറ് ഇവിടെ വെച്ചാൽ അപ്പുറത്തെ വീട്ടിലിങ്ങനെ പോത്തുണ്ട്. അപ്പോൾ അവർ കഞ്ഞിവെള്ളം എടുക്കാൻ വരുന്നുണ്ട്. കഞ്ഞിവെള്ളം നമ്മൾ വെറുതെ ഒഴിച്ച് കളയല്ലേ. ഇവിടെ ഇപ്പോൾ വേപ്പിനും ചെടിക്കൊന്നും കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. വെച്ചാൽ അല്ലാണ്ട് തന്നെ വെള്ളം നിൽക്കുന്നുണ്ട്. ഇനി കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആകെ പഴുത്ത് പോകും. അത് കാരണം ഞാൻ കഞ്ഞിവെള്ളം ഒന്നും ഒഴിക്കണ്ടായില്ല. അപ്പോൾ ഇവർ വെള്ളം കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ചോറിൽ നമുക്ക് കറികളൊന്നും ആയില്ലെങ്കിൽ ആ ചോറ് അതിലിടാം. അപ്പം ഞാൻ അതിലേക്ക് ഇട്ടു കൊടുക്കും കേട്ടോ. ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇടും. അപ്പം പിന്നെ ചോറ് വെറുതെ പറമ്പിലേക്ക് എറിയണ്ടല്ലോ. ഇനി ആ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിക്കാൻ പറ്റില്ല. ഒന്നാമത്തേൽ റേഷൻ്റെ അരി നമുക്ക് പിറ്റേ ദിവസം കഴിക്കാൻ പറ്റില്ല തിളപ്പിച്ച് ഊറ്റിയിട്ട്. അപ്പം ഞാൻ എന്തായാലും അത് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടു. അപ്പം അങ്ങനെ തലേദിവസം പാത്രം കഴുകാണ്ട് കിടന്നതിൻ്റെ ശിക്ഷയാണ്. നമ്മുടെ സിങ്ക് നിറയെ പാത്രങ്ങളുണ്ട്. അപ്പം അതൊക്കെ വലിയ പാത്രങ്ങൾ ആദ്യം തേച്ച് കഴുകി അപ്പം തന്നെ കഴുകി കമഴ്ത്തി, ചെറിയ ചെറിയ പാത്രങ്ങൾ ഒരുമിച്ച് തേച്ച് കഴുകി ഒരുമിച്ച് തന്നെയാട്ടോ ഞാൻ കഴുകിയെടുക്കുക. പ്ലേറ്റുകൾ പിന്നെ കഴുകി മുകളിൽ അങ്ങോട്ട് കൊളുത്തിയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്. ഇതിൻ്റെ വിലയൊക്കെ ചോദിക്കണ്ടായിരുന്നു. ഇത് നമ്മൾ ഈ പാത്രം കഴുകുന്നത് നല്ല സ്റ്റീലാണ്. അത് 2-3 വർഷമായി വാങ്ങിച്ചിട്ട്. സ്റ്റീലായതുകൊണ്ട് തന്നെ ഒന്ന് തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനം കേട്ടോ. അന്നൊക്കെ 650 രൂപ അങ്ങോട്ടായിരുന്നു. തൃശ്ശൂർ സ്റ്റീലാലയത്തിൽ നിന്നാണ് മേടിച്ചത്. ഞാൻ ആ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെട്ടിയങ്ങാടിയിലുള്ളതാണ് കേട്ടോ സ്റ്റീലാലയം എന്ന് പറയുന്നത്. നല്ല സാധനമാണ്. അപ്പോൾ സ്റ്റീലാകുമ്പോൾ എന്ന് പറയുന്നത് നമുക്ക് കേട് വരില്ല. എപ്പോഴായാലും ഒന്ന് തേച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇന്ന് കുറേ കൂട്ടുകാരൊക്കെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എഴുതി വെച്ചിട്ടില്ല. ഇന്നാകെ ടയേർഡായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഗുരുവായൂർക്ക് പോലും വയ്യായിയും വാക്സിൻ എടുത്തതിൻ്റെ വിഷമങ്ങളൊക്കെ ഉണ്ട്, ശരീരവേദനയൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഇന്ന് നമ്മുടെ ഷൂട്ടിങ് എഡിറ്റിങ്ങും ഒക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ എഡിറ്റിംഗ് ഉള്ള ദിവസം അപ്പം ഞാനത് പേര് വായിച്ചപ്പോൾ ഓർമ്മയുണ്ടായിരുന്നുണ്ടെങ്കിലും ഇപ്പം 2 ദിവസമായി. അത് കാരണം കൊണ്ട് ഇപ്പം എനിക്ക് അങ്ങോട്ട് ഓർമ്മയിൽ എഴുതി വെച്ചിട്ടില്ല. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഹായ് പറയാം കേട്ടോ. ക്ഷമിക്കൂ കേട്ടോ കൂട്ടുകാർ. അപ്പം സാമ്പാർ വയ്ക്കാനാണ്. പരിപ്പ് ഞാൻ അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. പരിപ്പും കായം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് കഷ്ണങ്ങൾ എൻ്റെ കയ്യിലുള്ള, അതിനനുസരിച്ച് കുമ്പളങ്ങ സാമ്പാർ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ കയ്പക്കായ ഒരു കഷ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ സാമ്പാറിന് വേറൊരു രുചിയാണ് കേട്ടോ. ഞാൻ പരമാവധി കറികൾക്കൊക്കെ വേറെ വേറെ വെറൈറ്റി രുചികൾ വരുത്താൻ ശ്രമിക്കും. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്നും ഒരേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സൂത്രപ്പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് വെറൈറ്റി ആയിട്ട് തോന്നും ചെയ്യും. അവരത് കഴിച്ചോളും. അപ്പം നമ്മളെ അമ്മമാരുടെ കയ്യിൽ ഇതേപോലെയൊക്കെ ചെറിയ ഒരു പൊടിക്കൈയൊക്കെ അവരെ അടുത്ത് സൂത്രത്തിൽ വേണം. അല്ലെങ്കിൽ ഒക്കെ അവർ എന്നും ഒരേപോലെ തന്നെ ഒരു കറി തന്നെ ഒരേപോലെ വെച്ചാൽ അവർക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊരു മടുപ്പാണ്. അപ്പം ഞാനത് കഴിക്കാനുള്ള സൂത്രം ഇങ്ങനെയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തും ഓരോ കറിക്കും. അപ്പോൾ ദേ ഇത്രയ്ക്ക് ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ചായയൊക്കെ പച്ചവെള്ളം പോലെയായി ചൂടാറിയിട്ട്. ചായ ചൂടാറിയിട്ട് കുടിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. അത് കാരണം ഞാൻ വീണ്ടും ചായ ചൂടാക്കി എടുത്തു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മ അച്ഛനൊക്കെ എഴുന്നേറ്റ്, ചേട്ടൻ എല്ലാവരും ചായ കുടി കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും കൂടി ചായ കുടിക്കും. വാതിലും തുറന്നിട്ടില്ല. നല്ല മഴയാണ്. അത് കാരണമാണ് കേട്ടോ. വെളിച്ചമൊക്കെ വീണിട്ടുണ്ട്. പക്ഷെ നല്ല മഴയാണ്. അപ്പോൾ തണുപ്പടിക്കണ്ടെന്ന് വെച്ചിട്ടാവും ചേട്ടൻ. എനിക്ക് തുറക്കാൻ പറ്റില്ല വാതിൽ. ഭയങ്കര ഒരു ടൈറ്റായിപ്പോൾ. പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു ഇനി വേഗം സാമ്പാർ അടുപ്പത്ത് ഇടാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ എയർ കളയാണ് കേട്ടോ. അപ്പം കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വേവിക്കാൻ ഇട്ടിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോയത്. പരിപ്പ് ഞാൻ മാറ്റി വെക്കും. പരിപ്പ് അവസാനം അതിലേക്ക് ചേർക്കുക ചെയ്യുക കേട്ടോ. അപ്പോഴാണ് സാമ്പാറിന് നല്ല ടേസ്റ്റ് തോന്നുക. പിന്നെ ഇവിടെ മല്ലിയില നിറച്ചിടണം കേട്ടോ. ചേട്ടനെന്നല്ല, എനിക്ക് ഇഷ്ടമുണ്ടായില്ല മല്ലിയില എന്ന് പറഞ്ഞ സാധനം. കണ്ണിന് നേരെ കണ്ടുകൂടാത്ത സാധനമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ചേട്ടൻ്റെ കൂടി അതും കൂടി ഞാനും കൂടി കഴിച്ച് ശീലിച്ച് ഇപ്പം എനിക്കും സാമ്പാറിൽ മല്ലിയില ഇട്ടില്ലെങ്കിൽ അത് സാമ്പാർ അല്ലാത്തൊരു ഫീലായി തുടങ്ങി. അപ്പം ചേട്ടൻ പിന്നെ എപ്പോഴും മല്ലിയില കണ്ടാൽ അത് മേടിച്ചിട്ടേ വരുള്ളൂ കേട്ടോ. മല്ലിയിലയോട് ഇപ്പോൾ ഭയങ്കര പ്രേമ. അങ്ങനെ സാമ്പാർ തിളപ്പിക്കാൻ കഷ്ണമൊക്കെ ഇട്ട് ബാക്കി സാമ്പാർ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അങ്ങനെ എല്ലാതും കൂടി കായമൊക്കെ ഇട്ടിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സാമ്പാർ പൊടി പോലെ ആക്കി അങ്ങനെ സാമ്പാർ വയ്ക്കുക ചെയ്തേ. നാളികേരം വറുത്തരയ്ക്കാനൊന്നും ഈ ടൈമില്ല കേട്ടോ. ഇന്ന് എന്തായാലും നമുക്ക് പോകണമല്ലോ. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും വെളുത്തുള്ളിയും മൂപ്പിച്ച് കുത്തിപ്പിടിച്ച മുളക് പൊടി കഴിഞ്ഞു.
അപ്പോൾ മുളക് പൊടി ഇട്ട് കറിവേപ്പില ഇട്ട് നാളികേരം ഒന്നിട്ട് അതും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല വേറിട്ട് കിടക്കുമ്പോഴാണ് ചെറുപയർ ടേസ്റ്റുള്ള. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ചെറുപയറിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഉടഞ്ഞു പോകാണ്ടൊന്ന് ശ്രദ്ധിച്ച് വേവിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല പ്രോട്ടീനും ഉള്ളതല്ലേ. നല്ല കുട്ടികൾക്ക് കഴിച്ച് ഈ പ്രായത്ത് കൊടുക്കേണ്ട ഒരു സംഭവമാണെന്ന് പറയും ചെറുപയർ. എനിക്ക് കുട്ടികൾക്ക് ഇഷ്ടമല്ല, പക്ഷേ എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. സാമ്പാറും കാച്ചി വെച്ചു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു കാച്ചി അപ്പം തന്നെ ഇളക്കരുത് ചേച്ചിന്ന്. അപ്പോൾ ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. ചില നേരത്ത് എനിക്ക് ജോലിക്ക് പോകേണ്ട തിക്കും തിരക്കും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതൊക്കെ മറന്നു പോവാണ് ചില കാര്യങ്ങളൊക്കെ. അങ്ങനെ അരി ഊറ്റി വെക്കലും ഒക്കെ കഴിഞ്ഞു. ദേ ഒന്ന് തുടച്ചിട്ടു കേട്ടോ. വല്ലാണ്ട് ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്തില്ല. എന്നാലും അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ ഇനി എല്ലായിടത്തും അടിച്ച് വാരാനൊന്നും ഇനി എനിക്ക് സമയമില്ല. ഞാനതൊന്നും ചെയ്യണില്ല. തുണികൾ ഇനി അലക്കലും അലക്കാനുള്ളത് മുകളിലേക്ക് ബാത്റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ താഴത്ത് പറ്റണില്ല വെച്ചാൽ നല്ല മഴയാണ്. അപ്പോൾ പിന്നെ ഞാൻ വാഷിംഗ് മെഷീനിലത്തെ തുണികൾ ചേട്ടൻ ബക്കറ്റിലാക്കിയിട്ട് മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വിരിച്ചിടാൻ ആൾക്ക് അങ്ങനെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ ഞാൻ വിരിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞു. എനിക്ക് കൈ പൊന്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പിന്നെ നമ്മൾ ചെയ്യാണ്ട് പിന്നെ ആര് ചെയ്യാനാ. അപ്പം ഞാൻ പിന്നെ ഇതൊക്കെ ജനാലമ്മ ഇട്ടു. പിന്നെ കുറേ ഞങ്ങളുടെ മുറിയിൽ ജനാലമ്മ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾ ഈ റൂമിൽ ഇത്ര ദിവസം കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ തുടങ്ങിയപ്പോൾ ചേട്ടനനിയൻ്റെ ഒരു റൂമിൽ തന്നെയായി. പിന്നെ ഒരു കൂട്ടുകാരി ഹാങ്കറുമ്മ ഷർട്ട് ഇട്ടോടുക ചോദിച്ചു. സത്യം പറഞ്ഞു ഞാൻ ആ ഹാങ്കറുമ്മ ഷർട്ട് ഇടുന്ന കാര്യം മറന്നു പോയി കിടക്കുമായിരുന്നു കേട്ടോ. തൃശ്ശൂർ വീട്ടിൽ ഹാങ്കറുമ്മ ഷർട്ട് ഇടാൻ പറ്റില്ല എന്ന് വെച്ചാൽ അങ്ങനെ പുകയും കരിയും ഒക്കെ അല്ലേ. അപ്പോൾ ഓടുമൊക്കെ മുട്ടുമ്പോൾ എപ്പോഴും പെട്ടെന്ന് കരിയാവും. അപ്പോൾ കൂടുതൽ നീളത്തിൽ കിടന്നാൽ എവിടെയെങ്കിലുമൊക്കെ മുട്ടും. അപ്പോൾ ഹാങ്കറുമ്മ ഇടാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് അവിടെ ഇടാറില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ആ ഒരു കാര്യം മറന്നുപോയി. അപ്പോൾ ഇന്ന് ഞാൻ ഹാങ്കറൊക്കെ എടുത്തോളുന്ന എല്ലാതും ഹാങ്കറുമ്മ കിട്ടും കേട്ടോ. പിന്നെ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് യാത്രയായി ഇറങ്ങുകയാണ്. നല്ല മഴയാണ്. ബൈക്ക് എടുക്കാനൊന്നും ഒരു നിവൃത്തിയില്ല. തൃശ്ശൂർ വരെ ബൈക്കിൽ പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ബൈക്കുമ്പോൾ പോയാൽ നമ്മൾ ആകെ നനയും. തൃശ്ശൂർ എത്തുമ്പോഴേക്കും കോട്ട് ഇട്ടാലും കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ ബൈക്കൊന്നും എടുത്തില്ല. നേരത്തെ തന്നെ നടന്നു പോയി ചെരുപ്പ് കഴുകാൻ ആ പൈപ്പിൻ്റെ അവിടേക്ക് പോയതാണ് കേട്ടോ രണ്ടുപേരും കൂടി. അങ്ങനെ ദേ വെട്ടുകാട് സെൻറ്ററിൽ വന്ന് ബസ് കാത്ത് നിൽക്കണതാണ് ഈ കാണുന്നത്. കുറച്ച് നേരം ബസ് കാത്ത് നിൽക്കേണ്ടി വന്നു. ഞങ്ങൾ നടന്നു വന്നപ്പോഴേക്കും ഞാൻ വിചാരിച്ച ബസ് പോയി കിട്ടി. അപ്പോൾ ഇനി ഒരു 9 മണി വരെ അവിടെ നിന്നു. ദേ ബസ്സിലൊക്കെ കണ്ടില്ലേ നല്ല ഇരുട്ടാണ്. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോണതെന്ന് വെച്ചാൽ മഴയാണ്. സ്റ്റാൻഡിലെത്തി. അപ്പോൾ സ്റ്റാൻഡിലെത്തിയതൊന്ന് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ചേട്ടാ അപ്പോഴേക്കും ഓടി കയറി ഗുരുവായൂർ ബസ്സിൽ. ബസ് വേഗം പോകുന്നുള്ള ഇതുകൊണ്ടായിരിക്കും സീറ്റ് കിട്ടില്ല അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണല്ലോ. ബസ്സിൽ അങ്ങനെ അങ്ങോട്ട് പോവാറില്ല. അങ്ങനെ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ ഗുരുവായൂർ വരി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തൊഴാനായിട്ട് വഴി നിൽക്കുക. അവിടെ ചെന്നിട്ട് കുറച്ച് നേരമൊക്കെ കഷ്ടപ്പെട്ട് വന്നതെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ലല്ലോ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടത്. അവിടെ ചെന്നിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് കൊണ്ടുപോകാനാണെങ്കിൽ ഞാൻ മറക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ലാസ്റ്റ് മൊബൈലിൽ കാണിച്ചു കൊടുത്ത് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വരി നിന്ന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. വലിയ കാര്യത്തിൽ കുളത്തിലേക്ക് കൈയും കാലും കഴുകാൻ ഓടിച്ചാടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. കുളത്തിലേക്കൊന്നും ആളെ ഇറക്കണില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഷൂട്ടിങ്ങൊക്കെ ഞാൻ ചെയ്തത്. എന്നുവെച്ചാൽ തുടക്കത്തിൽ എനിക്ക് തൊഴാൻ പറ്റുമോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു ഞാൻ. ഏകദേശം കോവിഡ് വന്നപ്പോൾ തന്നെ ഗുരുവായൂർക്ക് പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഗുരുവായൂർക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ കല്യാണത്തിന് മുന്നേ തൊഴുതിട്ടേ ഇല്ല ഗുരുവായൂർ. എനിക്കാണെന്ന് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഊണ് കഴിക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഗുരുവായൂരപ്പൻ തൃശ്ശൂർക്ക് എന്നെ വരുത്തിച്ചു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടെ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും എന്ത് സന്തോഷം ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം പോകുക ഗുരുവായൂർക്കാണ്. പക്ഷെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ അങ്ങനെ എൻ്റെ അച്ഛൻ കേട്ടോ കൊടുങ്ങല്ലൂരും ചോറ്റാനിക്കരയൊക്കെയാണ് പോവുക. പക്ഷെ ഇവിടെ എല്ലാവരും ഗുരുവായൂർക്ക്. തൃശ്ശൂർ അടുത്ത് ഗുരുവായൂരാണല്ലോ. അപ്പോൾ നിറയെ സാധനങ്ങളാണ്. നമുക്ക് എല്ലാതും വാങ്ങിക്കാനായിട്ട് തോന്നും. എനിക്കും തോന്നുന്നുണ്ട് എല്ലാതും വാങ്ങിക്കണമെന്ന്. പക്ഷേ നമ്മുടെ ബഡ്ജറ്റ് ശരിയല്ലാത്തതുകൊണ്ട് ചേട്ടൻ ഞാനിങ്ങനെ ഓരോന്ന് പോയി പിടിക്കുമ്പോൾ അതൊക്കെ വില കൂടുതലല്ല, അതവിടെ വെക്കുക അതവിടെ വെക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. അത് നിലവിളക്കൊക്കെ കണ്ടാൽ കൊതിയാവും നമുക്ക്. ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നമുക്കത് കാണുമ്പോൾ ഒരു ഇഷ്ടം അത്രയേ ഉള്ളൂ. എന്ത് സംഭവമായാലും ഇതൊന്നും നമുക്കിപ്പോൾ വാങ്ങിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല അല്ലേ. അപ്പം ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഒരാൾക്ക് കൃഷ്ണനെയാണ് കൂടുതൽ ഇഷ്ടം. കീ ചെയിനാണ് അവർ വിചാരിച്ച പോലത്തെ ഒന്നും ഞാൻ കാണുന്നില്ല. ഒരാൾക്ക് ശിവനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ രണ്ടാൾക്കും ഓരോന്ന് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ കൈമേടുന്ന ഈ സാധനം അതും രണ്ടാൾക്കും ഓരോന്നും വാങ്ങിച്ചുകൊണ്ട് പോന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി പോരുകയാണ്. പിന്നെ വേറെ ആർക്കും ഒന്നും വാങ്ങിച്ചൊന്നുമില്ല, അവർക്ക് മാത്രം. അങ്ങനെ വാങ്ങിച്ചത് നമ്മൾ തൃശ്ശൂർ എത്തിയിട്ട് അത് തൃശ്ശൂർ ശക്തനാണ്. ഇറങ്ങിയ വഴി ഓടുകയാണ് ചേട്ടൻ. തൃശ്ശൂർ നമ്മുടെ വീട്ടിലൊന്ന് കയറണം എന്ന് പറഞ്ഞിട്ട് അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരത്തെ ഹോം ടൂർ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇവിടെ പണി നടക്കുകയുണ്ട്. ആകെ വൃത്തികേടാണ്. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞ് പെയിൻ്റൊക്കെ അടിച്ച് വാടകയ്ക്ക് കൊടുക്കാനാണ്. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഹോം ടൂർ ചെയ്യാം കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങി ദേ നമ്മുടെ വെട്ടുകാട് എത്തി നടക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. ബൈക്കില്ലാത്ത കാരണം പിന്നെ നടക്കല്ലാണ്ട് നിവർത്തില്ല. ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. താമസിക്കാനും നല്ല സുഖമാണ്. പക്ഷേ യാത്ര മാത്രമാണ് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്ന് ചേട്ടൻ ദേ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടു കേട്ടോ. ഞായറാഴ്ച ആയിട്ടുണ്ടെങ്കിൽ ചിക്കൻ വാങ്ങിച്ചില്ലെങ്കിൽ അത് ഞായറല്ലാത്ത പോലെ ഒരു ഫീലാണ്. അപ്പം അങ്ങനെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു പകുതി വറക്കണം, പകുതി കറി വെക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ചേട്ടനായാലും വറക്കാന്ന് വെച്ചാൽ വല്ലാണ്ടൊരു ഡീപ്പ് അങ്ങനെ ആയിട്ടല്ല. എന്നാലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണത് കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ എനിക്കും തീരെ വയ്യ. അപ്പം ഞാൻ കറി വെക്കണമെങ്കിൽ നമുക്ക് പണി കൂടുതലാണ്. ഫ്രൈ ചെയ്യാൻ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പണിയില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാനും ഫ്രൈ ചെയ്യാൻ തന്നെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിരുന്നു. കുറച്ച് തൈര് ഞാനെടുത്തു. തൈര് കയ്യിലുണ്ടെങ്കിൽ എടുക്കുക. അല്ലെങ്കിൽ പിന്നെ തക്കാളി, വിനാഗിരി, നാരങ്ങ നീരൊക്കെ എടുക്കാം. പക്ഷെ തൈര് ഒഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴുകി വെച്ച ചിക്കൻ എല്ലോട് കൂടി ചിക്കൻ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. 2 3 ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി. ആ പുളിക്കനുസരിച്ച് നമ്മുടെ തൈരിൻ്റെ അളവ് മാറ്റുക. പിന്നെ ഞാൻ ഒഴിച്ചത് സോയാ സോസാണ്. സോയാ സോസ് ചിക്കനിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ചിക്കൻ കേട്ടോ. നമ്മൾ ഇങ്ങനെ ആ മാംസം പോലുള്ള ചിക്കനൊന്നും ഇവിടെ ആർക്കും കഴിക്കാൻ ഇഷ്ടമല്ല. എനിക്കും ഇഷ്ടമല്ല. ഞാൻ മിക്കവാറും അതൊക്കെ എടുത്ത് സ്നാക്കാണ് ഉണ്ടാക്കാറ്. ശരിക്കും തടി വയ്ക്കണമെങ്കിൽ അത് കഴിക്കണം എന്നാ പറയാ കേട്ടോ. ഇവിടെ അത് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല, ആർക്കും ഇഷ്ടമില്ല. അപ്പം ഞാൻ ഈ സോയ സോസ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ല സോഫ്റ്റ് ആവും. അപ്പം അത് കാരണം കൊണ്ട് ആദ്യം തന്നെ മുളക് പൊടിയും സോസും തൈരും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇട്ടുള്ളൂ കേട്ടോ. മാരിനേറ്റ് ചെയ്ത് വെക്കാൻ സമയമില്ല. പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാല ഒരു 1/2 ടീസ്പൂണും ഇട്ട് കൊടുത്തു. പിന്നെ മുഴുവനോടെയുള്ള പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതുപോലെ വെളുത്തുള്ളിയും വല്ലാണ്ടുള്ള അതിൻ്റെ തോലൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റി കളഞ്ഞിട്ട് അതിൻ്റെ കടയും തലയൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് ചതച്ചിട്ട് നമ്മൾ ഇതിൽ ചേർക്കുക. കുറേശ്ശെ തോലോട് കൂടി തന്നെ കേട്ടോ. ഫ്രൈ ചെയ്യണേൽ ഇത്തിരിച്ച തോല് കിടക്കുന്നത് നല്ലതാണ്. അതേപോലെ പച്ചമുളക് നടു കീറിയിട്ട് ഒന്ന് മുറിച്ച് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് പച്ചമുളക് കഴിക്കാനായിട്ട്. നമുക്ക് തന്നെ കടിച്ച് കഴിക്കാം. അതിന് എരിവൊന്നും ഉണ്ടാവില്ല. നല്ല ചിക്കൻ്റെ കൂടെ കിടന്ന് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ സോസിന് പകരമൊക്കെ നമുക്ക് ആ പച്ചമുളക് കൂട്ടി കടിച്ച് നമുക്ക് ചിക്കൻ അടിപൊളിയായിട്ട് കഴിക്കാം. സോസ് അങ്ങനെ അങ്ങോട്ട് ഇതിൻ്റെ കൂടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ കൂടെ സോസൊന്നും ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഞാൻ മീൻ വറക്കണ പോലെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. കുറച്ച് വെളിച്ചെണ്ണ, ഓയിലാ അതൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് എടുക്കുക. നിറയെ കറിവേപ്പില കഴുകിങ്ങാട്ട് അതിൽ മിക്സ് ചെയ്തു കേട്ടോ. കുറേ എടുത്തു, പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ അധികമൊന്നും കാണാനില്ല. ഇതുപോലെ. അപ്പോൾ ഈ ചട്ടി എപ്പോൾ കാണിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ഇടാറുണ്ട് എവിടെ നിന്ന് വാങ്ങിച്ചതെന്ന്. തൃശ്ശൂർ ഹൈ റോഡിൽ നിന്നാണ്. അക്ഷയ ഹോട്ടലിൻ്റെ തൊട്ട് തന്നെ ഉള്ളൊരു കടയുണ്ട് കേട്ടോ. നിറച്ച് സാധനങ്ങളുണ്ട് അവിടെ. ഹോൾസെയിലായിട്ടുള്ള കടയാണ്. ഞാനൊന്നും അങ്ങനെ ഓൺലൈനിൽ നിന്ന് അധികമൊന്നും വാങ്ങിക്കുന്ന ഒരാളല്ല കേട്ടോ. എന്ന് വെച്ചാൽ തൃശ്ശൂരൊക്കെ ഹോൾസെയിലായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഇപ്പം നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കണത് എന്ന് വെച്ചാൽ പോയി വാങ്ങിക്കാൻ മടിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അങ്ങനെ പോയി വാങ്ങിക്കാറുള്ളൂ. എൻ്റെ സൗണ്ട് വല്ലാണ്ടാവുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെ ഇതൊക്കെ ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ മണമൊക്കെ കേട്ട് അപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ചേട്ടൻ്റെ വക 2 കഷ്ണമൊക്കെ നടുവിൽ നിന്ന് വെന്തതൊക്കെ എടുത്തുകൊണ്ട് പോകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ 2 കഷ്ണം നമ്മുടെ ഇതിലേക്ക് അരിപ്പയിലേക്ക് ഇട്ടപ്പോഴേക്കും കഴിക്കാനുള്ള 2 ആൾക്കാരും കൂടി എത്തി. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് കൊടുത്തു. എനിക്കറിയാം ആദ്യത്തെ ബാച്ച് ആവുമ്പോഴേക്കും എല്ലാവരും കഴിക്കണവരൊക്കെ എത്തുമെന്നറിയാം. അപ്പം ചിക്കൻ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കഴിക്കലെന്ന് വെച്ചാൽ അടുക്കളയിൽ നിന്ന് കഴിക്കലാണ് ഇവർക്കൊക്കെ പണി. എന്ന് വെച്ചാൽ ആവണേനനുസരിച്ചിട്ടുള്ള കഴിക്കലാണ്. ശ്രീകുട്ടൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനെ അങ്ങോട്ട് ക്യാമറയിൽ കാണിച്ചില്ല എന്നുള്ളൂ. അവനത് ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. ആദ്യത്തിന് പിന്നെ അങ്ങനെ കുഴപ്പമില്ല, വലിയ കുഴപ്പമുള്ള ആളല്ല. അത് കഴിഞ്ഞ് ഞാൻ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ അരിപ്പയിൽ ഈ 2 കഷ്ണം എടുത്ത് കൊണ്ടുപോയി കഴിച്ചു. ഈ 2 കഷ്ണം കൊണ്ടുപോയാലാണ് ടേസ്റ്റ് ഉള്ളതെന്നാണ് പറയണത്. അപ്പോൾ അവർ ഈ 2 കഷ്ണം കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ ഫ്രൈ ചെയ്തത് ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് വെച്ചിട്ട് കഴിക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ച് തരാനായിട്ട് എടുത്തതാണ്. പക്ഷേ കൈ പൊള്ളിയിട്ട് എനിക്ക് കാണിക്കാനും പറ്റില്ലേ. കണ്ട നല്ല പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോരും. അപ്പോൾ പച്ചമുളക് പോരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വീണ്ടും അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞിടുകയാണ്. കിട്ടണില്ല അത്ര കഴിക്കാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ അരി തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വാർത്തെടുക്കുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ ഞാനതൊന്ന് വാർത്തെടുക്കും. അരിപ്പയൊക്കെ അവിടെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ കുറച്ച് ചോറല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാലത്ത് കൂടുതൽ ചോറാകുമ്പോൾ ഞാൻ ഊറ്റിയെടുക്കുക ചെയ്യുക. എനിക്കങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഊറ്റാനുള്ളൊരു അറിവില്ല.
വാർക്കച്ചട്ടി വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ വാങ്ങിക്കാനും ഇതുവരെ പോവാനുള്ള സമയമൊന്നും ശരിയാവണില്ല. അങ്ങട് ഒത്തു വരുന്നില്ല എന്ന് പറയുന്നതാവും സത്യം. നമ്മുടെ ചിക്കൻ കറി അല്ല ചിക്കൻ ഫ്രൈ നാരങ്ങ അങ്ങട് പിഴിഞ്ഞൊഴിക്കുക കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഇത്ര ഈസി അല്ലേ? ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. സോയാ സോസാണ് കിട്ടാൻ ഇത്ര പ്രയാസം ഉണ്ടാവുള്ളൂ. അതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെറിയ കുപ്പി വരുന്നുണ്ട് കേട്ടോ. അത് വാങ്ങിച്ച് വെക്കുകയെന്ന് വെച്ചാൽ അപ്പം നമുക്ക് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെ ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. കമൻ്റൊക്കെ അടിയിൽ എഴുതുക മറക്കരുത്. അതേപോലെ തന്നെ ഇനി ഞാൻ ബുധനാഴ്ച രാവിലെ 9 മണിക്ക് കാണാം കേട്ടോ. ഓക്കെ ബൈ, സി യു.